ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എന്തൊക്കെ നോക്കിയ ശേഷം എല്ലാവർക്കും സുഖമല്ലേ? അപ്പം എനിക്കും സുഖം, അലഹമ്മദില്ല, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ മുതലുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് സമയം ഒരു 5:30 ആവുന്നുണ്ട്. അപ്പോൾ ഞാൻ 5 മണിക്ക് എണീറ്റിട്ടുണ്ട്. നമസ്കാരം കഴിഞ്ഞിട്ട് കിച്ചണിലോട്ട് ഇറങ്ങിയതാണ്. കടലക്കറിയും നൂൽപ്പുട്ടും ഉണ്ടാക്കാൻ വിചാരിച്ചു. കടലക്കറി ഞാൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കടലക്ക തന്നെ കഴിയുകയാണ്. നൂൽപ്പുട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാക്കും. അപ്പം എന്താണ് ഇപ്പോൾ ഈ ഒരു സെറ്റപ്പ് എന്നൊക്കെ പറഞ്ഞാൽ, ഞാൻ രാവിലെ നിന്ന് നടക്കാൻ ഇറങ്ങുകയാണ്. അപ്പോൾ എൻ്റെ ചുരിദാർ സ്ലീവ് കുറവാണ്. അപ്പോൾ ഞാൻ ഈ ഒരു കോട്ട് എടുത്തിട്ടാണ് കേട്ടോ, ഫുൾ സ്ലീവ് കിട്ടാൻ വേണ്ടിയിട്ട്. കുറച്ച് ദിവസമായി നടക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നടക്കാനുള്ള റീസണൊക്കെ വയറൊക്കെ ചടി ആകെ ഇരപ്പായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണം എന്ന് വിചാരിച്ച് അപ്പോൾ ഒരു ദിവസം ഞാൻ നടക്കാൻ പോയി. പക്ഷേ പിന്നെ ഇങ്ങനെ നടക്കാൻ പറ്റിയില്ല. പിന്നെ ആ ഒരു സമയത്താണ് ഹാനിമോൻ ഓണറിലും അവൻ്റെ ഒച്ചപ്പാടും ബഹളൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ശരിക്കും നടക്കാൻ പോകാൻ പറ്റില്ല. അപ്പം നടക്കാൻ പോകുന്ന സമയം എന്ന് വെച്ചാൽ 5:30 to 6 മണി വരെയാണ്. 6 മണി വരെ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. കാരണം അപ്പോൾ മക്കൾക്ക് സ്കൂൾ കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കൊക്കെ വേണം. അപ്പോൾ ഇവിടുന്ന് അയൽവാസിയുടെ കുറച്ച് പേരുണ്ട്. അപ്പോൾ കൂടെ ഏതായാലും ഞാൻ നടന്നിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ കറിത വിസ്തലടിച്ചത് കേട്ടോ. സമയം 5:30 ആയി. അപ്പോൾ ഏതായാലും ഞാനത് ഇപ്പോൾ തൽക്കാലം ഓഫ് ചെയ്തൊക്കെ കേട്ടോ. ഒരു 3 വിസിലടിച്ചിട്ടുണ്ട്. പക്ഷേ അതിങ്ങനെ ചെറിയ തീരിട്ട് ഇങ്ങനെ ഒന്നും കൂടി ഒന്ന് ആവണം. പക്ഷേ അതിനുള്ള ടൈമില്ല. അത് കുറങ്ങാണ്. അപ്പോൾ ഞാനത് ഓഫ് ചെയ്തിട്ട് ഇനി നടന്ന് വന്നിട്ട് വെക്കാം. പിന്നെ നമ്മൾ നടക്കാൻ ഇറങ്ങുമ്പം എപ്പോഴും ഷൂട്ട് നടക്കണേട്ടാ നല്ലത്. അതാവുമ്പോൾ ഒന്നും കൂടിയും കംഫർട്ടാകും. നടത്തത്തിലൊക്കെ ആയാലും ചെരുപ്പ കെട്ടാലും ഒരു നടത്തത്തിനൊരു ഇത് കിട്ടൂല. എന്താ ഒരു കിട്ടൂല തന്നെ. അപ്പോൾ ഞാൻ വാതിലൊക്കെ പൂട്ടിയിട്ട് ഇറങ്ങുകയാണ്. കുട്ടികളും മിസ്സാക്കൊക്കെ ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ വെറുതെ ഓരോ ഉറക്കം ഉണർത്തണ്ടെന്ന് കരുതിയിട്ട് ഞാൻ തന്നെ വാതിൽ പൂട്ടിയിട്ട് ഇറങ്ങിയിട്ടാ. അപ്പോൾ നമ്മൾ നടക്കണവർ കുറച്ച് പേരുണ്ട്. ഒരു 5-6 ആൾക്കാരുണ്ട്, ചേച്ചിമാരും താത്തമാരൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ കുറേ ഒക്കെ നടക്കണമെന്ന് വിചാരിക്കണം. ആരുമില്ലയെന്ന് വെച്ചിട്ട് അങ്ങനെ നിൽക്കായിരുന്നു. പിന്നെ അവരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ നടന്നതാണ്. അല്ലെങ്കിൽ നായ്ക്കളൊക്കെ ആണെൻ്റെ പേടിയാണ്. പിന്നെ നമ്മൾ ഈ വലകെട്ടിൽ ഇപ്പോഴും നിന്നിട്ടില്ല. ഈ വല ഇത് അഴിച്ചിട്ടാണ് വേണം ഇറങ്ങാൻ. നായ്ക്കളൊക്കെ കൊണ്ട് നായ്ക്കൾ സിറ്റൗട്ട് കയറിയിട്ടാട്ടോ വലകെട്ടിന്. അങ്ങനെ ഇതാ നമ്മൾ നടക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇനി എന്താവും എന്നറിയില്ല. കാരണം അന്ന് കുറേ ആയിക്കണം ഇപ്പം നടന്നിട്ട്, പെരുന്നാളിൻ്റെ മുമ്പൊക്കെ നടന്നതാണ്. അപ്പോൾ ആ ഒരു ദിവസം നടന്ന് നിർത്തിയതാണ്. പിന്നെ നടന്നിട്ടില്ലല്ലോ. അപ്പം അതിൻ്റേതായിട്ടുള്ള പ്രശ്നം ഉണ്ടാവും ഫസ്റ്റ് ആണ് നടക്കുമ്പോൾ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതാ അങ്ങനെ അങ്ങോട്ടാട്ടോ നടക്കാറുള്ളത്. അങ്ങോട്ട് നടക്കുക. ഞാൻ വരുന്നതിന്റെ മുമ്പ് എത്തിയിട്ടുണ്ടോ? അങ്ങനെ നമ്മൾ നടന്ന് നടന്നതാ വെളിച്ചം വെക്കാനായിക്കണട്ടോ. 6 മണിയാവാൻ സമയമായിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വെളിച്ചം വെച്ച് വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഇങ്ങനെ ഈ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് അങ്ങനെ നടക്കലാട്ടോ. ഒരു 3-4 വട്ടമായിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. ഒരു സ്ഥലം നമ്മൾ നിശ്ചയിച്ച് വെച്ചിരുന്നു, അതിലൂടെ അങ്ങനെ ആയിട്ടുണ്ട് നടക്കലാ. അപ്പം ഏതായാലും ഇത് ലാസ്റ്റത്തെ വരവാട്ടോ. ഒരു റോഡിൻ്റെ അങ്ങോട്ട് പോയി ലാസ്റ്റത്തെ തണിഞ്ഞ് നമ്മൾ കയറുകയാണ്. ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പം നല്ല വെളിച്ചം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുവിധമായി നടന്ന് ക്ഷീണിച്ച് എത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അന്ന് ഞാൻ പറഞ്ഞല്ലോ ഒരു ദിവസം ഞാൻ നടന്നിട്ടുള്ളൂ, പിന്നെ നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ ദിവസം നടക്കാത്തതിൻ്റെ ഒരു ഒരു ഇത് ശരീരത്തിനുണ്ട്. നടക്കാതാണ് നടന്നപ്പോൾ. പിന്നെ എക്സസൈസ് ചെയ്യലുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ എക്സസൈസ് ചെയ്യലൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പെൻഡിങ് ആണ്. അതുകൊണ്ട് ഒരു ശരീരത്തിനൊരു വഴക്കില്ല. പിന്നെ ഇൻഷാല്ലാ ഡെയിലി നടക്കാൻ പോകണം. അപ്പോൾ ഇനി അകത്തേക്ക് പോയോ കേട്ടെ, എന്തൊക്കെയാണ് അവിടുത്തെ അവസ്ഥ? കുട്ടികൾ നീച്ചിട്ടുണ്ടാവില്ല, വിളിക്കാതെ എന്തായാലും എണീക്കൂല. സമയം 6 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി പോട്ടെ. സമയം 6 മണി കഴിഞ്ഞിട്ടുണ്ട്, 6:05 ആയി. അപ്പൊ വീണ്ടും നമ്മൾ അടുക്കളയിലെത്തി. കറി നമ്മളി നമ്മള് വെക്കാണ്.
അപ്പോൾ നല്ലോണം കിതക്കണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നടന്ന് വന്ന് വെള്ളം കുടിക്കുമ്പം, അതേപോലെ എക്സസൈസ് ചെയ്തൊക്കെ വെള്ളം കുടിക്കുമ്പോൾ കിതപ്പ് മാറിയതിന് ശേഷം കുടിക്കണോട്ടോ നല്ലത്. ഞാൻ എൻ്റെ നടക്കാൻ പോയ ഡ്രസ്സൊക്കെ അഴിച്ചിട്ടിട്ടാണ് ഇപ്പോൾ വെള്ളം കുടിക്കാൻ നിൽക്കുന്നത്. കിതപ്പൊക്കെ ഒന്ന് ജസ്റ്റ് മാറിയതിന് ശേഷം കുട്ടികളൊക്കെ ഒന്ന് വിളിക്കാൻ പോയി. അപ്പോൾ കറി അവിടെ ഒന്നും കൂടെ ആവുന്നുണ്ട്. ഇനി നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പോൾ നടത്തം കഴിഞ്ഞിട്ട് ഒരു ക്ഷീണം മാറ്റാനൊന്നും സമയമില്ല കേട്ടോ. പിന്നെ ഈ ഒരു ഇന്നത്തെ ക്ഷീണം ഡെയിലി കണ്ട് നടക്കുമ്പോൾ മാറും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഒരു അരിപ്പ വെച്ചിക്കാൻ കേട്ടോ നമ്മളെ പൊടിൻ്റെ ബക്കറ്റിൽ. എന്നിട്ട് ഞാൻ പൊടി എടുക്കുമ്പോൾ ഇങ്ങനെ അരിച്ചിട്ടാണ് പൊടി എടുക്കൽ. എപ്പോഴും അങ്ങനെ കേട്ടോ, പത്തിരിക്കാണെങ്കിലും നൂൽപുട്ടിനാണെങ്കിലൊക്കെ അങ്ങനെ തന്നെയാണ്. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വേണ്ടി പാത്രം തപ്പിയപ്പോഴാണ് ഓർമ്മ വന്നത്, ഹാനിമോൻ്റെ കുപ്പി തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ വെള്ളം വെച്ചിട്ടുണ്ട്. ഞാൻ നൂൽപുട്ട് ഉണ്ടാക്കുമ്പോൾ പൊടി വാട്ടിയിട്ടല്ല കേട്ടോ ഉണ്ടാക്കൽ, തിളപ്പിച്ച വെള്ളം അത് പൊടിക്ക് ഒഴിച്ചു കൊടുക്കലാണ്. അങ്ങനെ ആവുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു നൂൽപുട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ കർട്ടനൊക്കെ പൊന്തിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊന്തിച്ച് വെച്ചു. പിന്നെ ചായക്ക് വെള്ളം വെക്കാൻ വേണ്ടിയിട്ട് ഇതാ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ നൂൽപുട്ട് ഉണ്ടാക്കാനുള്ള വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ചായക്ക് വെള്ളം വെക്കാം. അപ്പോൾ എൻ്റെ നൂൽപുട്ടിൻ്റെ അച്ചുതാ മരത്തിൻ്റെതാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ എടുത്തു കൊണ്ടുവന്നപ്പോൾ ഇതാ പണി പറ്റിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിൽ പൂപ്പൽ കണ്ട, ഞാൻ 2-3 ദിവസം മുമ്പ് നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും ഉണങ്ങാത്തതുകൊണ്ടുള്ള ഇതാ കേട്ടോ. മരത്തിൻ്റെ ആകുമ്പോഴുള്ള ഒരു ചെറിയ പ്രശ്നം എന്താണ്, മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മരത്തിൻ്റെ എന്ത് സാധനം ചെറിയൊരു പൂപ്പലൊക്കെ വരുമല്ലോ. അപ്പം ആ ഒരു പ്രശ്നമാണ്. അപ്പോൾ ഇത് നല്ലോണം കഴുകട്ടെ, കഴുകിയിട്ടേ അത് ഇപ്പോൾ അതിൽ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഓരോ കാര്യങ്ങളും ഞാനിങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനിട്ടിങ്ങി ഇനി സമയമില്ല. ഒരാൾക്ക് 7 മണിക്ക് വരും, ഒരാൾക്ക് 7:30 ആകുമ്പോൾ വരും. ഇസിട്ടിക്ക് ഇപ്പോൾ 7:30 ആവട്ടെ വണ്ടി വരാൻ. അതുകൊണ്ട് ഒരു ചെറിയൊരു ആശ്വാസമുണ്ട്, കാരണം രണ്ടാൾ കൂടെ ഒപ്പം പോകണ്ടല്ലോ. പക്ഷെ എന്നാലും പ്രശ്നം തന്നെയാണ്. ആ ഒരു സമയത്തായിരിക്കും ഹാനിമോൻ്റെ ഉണരലും ബഹളും ആകെ പ്രശ്നങ്ങളേ കാരം. അപ്പോൾ നൂൽപുട്ടിനുള്ള പൊടി ഏകദേശം കുഴച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ കൈയായിട്ടൊന്നും കുഴക്കലില്ല, ഈ സ്പൂണിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടാണ് കുഴച്ചെടുക്കലാണ്. ഇപ്പോൾ കണ്ടോ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കുഴച്ചെടുക്കൽ. പറ്റ ലൂസും അല്ല, അല്ല ടൈറ്റും അല്ല. ഈ ഒരു നൂൽപുട്ടിൻ്റെ അച്ചക്ക് ശരിക്ക് ഈ ഒരു ഇതിൽ കുഴച്ചെടുക്കാൻ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോരൂല. അത്രയും ചെറിയ കട്ടില്ലാത്ത നൂലാണ്. അപ്പോൾ നമ്മുടെ ചായക്ക് വെച്ച വെള്ളം ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ പഞ്ചസാരയും പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. തിളച്ചതിന് ശേഷം ഞാൻ ആദ്യം ഇട്ടെടുക്കൽ പഞ്ചസാരയാണ്. ചിലപ്പം വെള്ളം വെക്കുമ്പോൾ തന്നെ ഇടും, ഇന്നിപ്പോൾ ഞാൻ മറന്നുപോയി പഞ്ചസാര ഇടാൻ. അപ്പോൾ നൂൽപുട്ടിൻ്റെ തട്ടിൽ കുറച്ച് എണ്ണയൊക്കെ ഇങ്ങനെ പുരട്ടുന്നുണ്ട് കേട്ടോ. നൂൽപുട്ട് പെട്ടെന്ന് കിട്ടാനും ഇതിലിങ്ങനെ ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു മാവ് ശരിക്കും ഇതിൽ ഇങ്ങനെ സ്പൂണായിട്ട് ഇങ്ങനെ കോരി ഇട്ടാൽ മതി കേട്ടോ. അങ്ങനെ കൈയേറ്റ് കുഴച്ച് ഇണങ്ങാറാവൊന്നും വേണ്ട. നൂൽപുട്ട് അവിടെ ആവുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയം നമുക്കിവിടെ കറി വറവിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലോണം വെന്തിട്ടുണ്ട് കടലൊക്കെ. അപ്പോൾ നമ്മൾ ഉച്ചക്ക് കൂടി കണക്കാക്കിയിട്ടാണ് കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കുറച്ചധികം കറി ഉണ്ട്. അപ്പോൾ ചോറ്റും കൂടി കണക്കാക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് നൂൽപുട്ടായിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒരു 4 പ്രാവശ്യം നമ്മൾ ചുട്ടെടുക്കും കേട്ടോ. ഇത് കണ്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ടാണ്. അതേപോലെ ഇത് നല്ലോണം വിട്ടും കിട്ടുന്നുണ്ട് കേട്ടോ എണ്ണ അരിച്ചുകൊണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ചായയും ഒക്കെ പറന്ന് വെക്കുകയാണ് കേട്ടോ. അവർ ചായ കുടിക്കാൻ വരുമ്പോഴേക്കൊന്നും ചൂടാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇസുറ്റ് ഇതാ ചായ കുടിക്കാൻ എത്തിയിട്ടുണ്ട്, ഓഫ് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ ഓളിന്ന് യൂണിഫോം ഒന്നും ഇട്ടിട്ടില്ല കള്ളത്തി, ഭയങ്കര ഹാപ്പിയിലാണ് കളർ ഡ്രസ് ഇട്ടതുകൊണ്ട് കേട്ടോ. അത് സംഭവിച്ചാൽ നമുക്ക് 2 കൂട്ട് യൂണിഫോമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു മഴ ആയതുകൊണ്ട് തന്നെ യൂണിഫോം ഉണങ്ങി കിട്ടാൻ പണിയാണ്. അപ്പോൾ ഞാൻ ശരിക്ക് യൂണിഫോം കൊണ്ടുവന്നിട്ട് നമ്മൾ ഇന്നലെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, ആ ഇൻവെർട്ടറിൻ്റെ ബോക്സ് അതിമേലെ ഇടലാണ് കേട്ടോ. അതാകുമ്പം പെട്ടെന്ന് രാവിലെ ആകുമ്പോൾ ഉണങ്ങിക്കോളും. അപ്പോൾ ഇന്നലെ അത് ശരിക്ക് സത്യം പറയുകയാണെങ്കിൽ ഇടാൻ മറന്നുപോയി. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് യൂണിഫോം ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇസുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കടിയാണ് കേട്ടോ ഈ നൂൽപുട്ട്. അപ്പോൾ ഇതിക്ക് കറി കൂട്ടി തിന്നണതും അതേമാതിരി തേങ്ങാപ്പാൽ കൂട്ടി തിന്നണൊക്കെ ഇഷ്ടമാണ്. ഇപ്പോൾ ഒരിക്കൽ തേങ്ങാപ്പാൽ കൂട്ടി തിന്നപ്പം അവൾ വണ്ടിയിൽ നിന്ന് ഛർദ്ദിച്ച് സ്കൂൾക്ക് പോകുമ്പോൾ. അതിൻ്റെ ശേഷം ഞാൻ പിന്നെ രാവിലെ തേങ്ങാപ്പാൽ കൊടുക്കലില്ല, കറി തന്നെയാണ് കൊടുക്കൽ. അപ്പോൾ ചായയുടെയും പിന്നെ ടിഫിൻ ബോക്സൊക്കെ റെഡിയൊക്കെ ആക്കിക്കണം കേട്ടോ. അപ്പോൾ ഏതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ആകെ തിരക്കായപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ പറ്റില്ല. ഈ ഒരു സമയം ഹാനിമോൻ വന്നിട്ട് ഭയങ്കര കച്ചറയാണ് കേട്ടോ, കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്നും ഇങ്ങനെ തന്നെ കേട്ടോ, ഈ മുടി വാരുന്ന ഈ ഒരു സമയത്ത് ഭയങ്കര കരച്ചിലാണ് അവന്. ഇതാണെങ്കിൽ ഇവൾക്ക് ഈ സ്കൂളിൽ പോകുമ്പം ഏതൊക്കെ മോഡൽ കെട്ടാൻ പറ്റുമോ അവനൊക്കെ മോഡൽ കെട്ടണം. അതിന് സമയം ഉണ്ടാവില്ല. മുടി നല്ല കെട്ടാട്ടോ, കുളിപ്പിക്കുന്ന ആൾ ഞാനെല്ലാം മനസ്സാക്കിയാണ്. അപ്പോൾ മുടി ശരിക്ക്
അങ്ങനെ കെട്ടറുത്തിട്ട് ഇങ്ങനെ കുളിപ്പിക്കാത്തതുകൊണ്ടായിരിക്കും ഇങ്ങനെ കെട്ടിടുന്നത്. അപ്പോൾ വാരാൻ കുറച്ച് പണിയാണ്. അപ്പോൾ ഇന്ന് മോഡലാക്കാനൊന്നും സമയമില്ല. ഇന്നിപ്പോൾ സാധാ ഒരു കെട്ടാണ് കെട്ടാണ്. ഞാൻ വീഡിയോ എടുത്ത് നിന്നപ്പോൾ ഒന്നും ഒരുപാട് ടൈമായപ്പം ഏറെ ദിവസങ്ങളിൽ ഇങ്ങനെ ഓരോ മോഡൽ മുടി ഇങ്ങനെ കെട്ടണം. അങ്ങനെയൊക്കെയാണ് ഓൾക്ക് ഇഷ്ടട്ടോ. ഏത് കയ്യാ? അപ്പോൾ മക്കളൊക്കെ സ്കൂൾക്ക് പോയി. ഇനിയിപ്പോൾ ഞങ്ങളൊറ്റയ്ക്ക് ആയിട്ടോ. ഉച്ചവരെ ഞങ്ങളൊറ്റയ്ക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ചായ അടിക്കാനുണ്ട്. നിസ്സാക്ക് ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. നിസ്സാക്ക് പശുവിനെ കറക്കാൻ പോകാനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ വീടിൻ്റെ ഉള്ളിലേക്ക് പിന്നെ കയറി വന്നാൽ കുറച്ച് സാധനങ്ങൾ അവിടെ ഇവിടെ ഒക്കെ പരന്ന് കിടക്കുന്നുണ്ടാവും. റൂമിലാണെങ്കിലൊക്കെ ജെറ്റിൻ്റെ ഡ്രസ്സ് ഇതായിട്ട് ഉണങ്ങിയിട്ടില്ല. അതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കും. അഫു നിസ്കരിച്ച മുസലൊക്കെയാണത്. ഇതൊക്കെ ഇങ്ങനെ അണ്ട് ഇട്ടിട്ട് പോകും അവന്. പിന്നെ അതൊക്കെ എടുത്തേക്കണ ഡ്യൂട്ടി എനിക്കാണ്. അപ്പം അങ്ങനെ കുറച്ച് ചില്ലറ ചില്ലറ സാധനങ്ങളൊക്കെ അവിടെയും ഇവിടെ ഒക്കെ പരന്നെടുക്കുന്നുണ്ടാവും കുട്ടികൾ സ്കൂൾക്ക് പോയാൽ. അതൊക്കെ ഒന്ന് അങ്ങോട്ട് ക്ലിയർ ആക്കി വെക്കും. പിന്നെ ഡൈനിങ് ഹാളത്തെയും ഒക്കെ ഒന്ന് കർട്ടനൊക്കെ ഒന്ന് നീക്കിയിട്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ചിലപ്പോൾ അതിന് മുമ്പ് ഒരു പോയിന് മുമ്പ് ചെയ്യലുണ്ട് സമയത്തിനനുസരിച്ചൊക്കെ. ഇന്ന് ഞാൻ ഇതൊന്നും ചെയ്തിട്ടില്ല. ഇന്നിപ്പോൾ ഒരു പോയിന് ശേഷമാണ് ചെയ്യണത്. എല്ലാ ദിവസവും ഒരുപോലെയൊക്കെ ആവൂല കേട്ടോ. പല പല മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അതാ കിച്ചണിൽ കുറേ പാത്രങ്ങളും ഒക്കെ ഉണ്ട്. അവിടെയും ഇവിടെയും കിടക്കുന്നുണ്ട്. അതൊക്കെ മോറാണ്ട് ഒരു ഭക്ഷണം കഴിച്ചതും നമ്മൾ വെച്ചുണ്ടാക്കിയതൊക്കെ ഉണ്ട്. ഇപ്പോൾ സമയം ദാ 7:20 ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് ഹാനിമോൻ എടുക്കാൻ പോകാമെന്ന് വിചാരിച്ചിട്ടോ. അവനിങ്ങനെ ചെറുതായിട്ട് ചുണുങ്ങുന്നുണ്ട്. ഇപ്പം ഇന്ന് കിച്ചൻ്റെ വാതിൽ തുറന്നിട്ടിട്ടില്ല. അതും മറന്നുപോയിട്ടുണ്ട് സത്യം പറയുകയാണെങ്കിൽ. എല്ലാ ദിവസവും തുറന്നു വരില്ല. ചിലപ്പോഴൊക്കെ ഞാൻ തുറക്കും. അപ്പോൾ ഈ കിച്ചൻ്റെ വാതിലാണ് തുറക്കുമ്പോൾ പുറത്തേക്ക് നോക്കുമ്പോൾ ഒരു വേറെ വൈബാട്ടാണ്. ഭയങ്കര രസമാണ് കാണാൻ ഈ രാവിലത്തെ ഒരു കാഴ്ച. ഇന്നിപ്പോൾ രാവിലെ തന്നെ ഒരു മഴക്കുള്ള ഒരു ഒരുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇനി എങ്ങനെയാ അറിയില്ല. ചിലപ്പം കുറച്ച് കഴിയുമ്പം മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ഓരോ രാവിലകളും കടന്നു പോകുന്നത്. പക്ഷേ ചില രാവിലകൾ ഇങ്ങനെയായിരിക്കും, ചില രാവിലെ വേറെ കോലത്തിലായിരിക്കും കേട്ടോ. എല്ലാ രാവിലകളും ഒരുപോലെ ഒന്നും ആവില്ല. വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവുമല്ലോ. ഓരോ ദിവസവും ഓരോ കോലത്തിലായിരിക്കും എല്ലാവർക്കും ഉണ്ടാവുക. ഇന്നിപ്പോൾ എന്താ പറയുക, ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ ഭയങ്കര ഒരു ഉന്മേഷമുണ്ട്. അതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെ തോന്നിയിട്ടാ. ചില രാവിലെ എണീക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു മൂഡ് ഓഫ് ആയിരിക്കും. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും തോന്നാറില്ല. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ ഞാൻ നടന്നു, നാളെ നടന്നോളാം എന്നില്ല. അപ്പോൾ ഒക്കെ ഹാനിമോൻ്റെ കയ്യിലാണ്. ഓന് മനസ്സ് വെച്ചാൽ നമുക്ക് എന്നും നടക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്താ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ടില്ല എന്ന് ഡിസ്ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടപ്പെടുന്നുണ്ട്, വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇനി എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ നമ്മുടെ ചാനലിൽ പുതിയ ഒരു സംഭവം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മക്കളെയും വെച്ചിട്ട് ചലഞ്ച് നടത്താൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ ഓരോ ഷോർട്സുകളും വീഡിയോ ഒക്കെ ഇങ്ങനെ ചലഞ്ച് വീഡിയോ ഇങ്ങനെ കാണുമ്പോൾ മോനക്ക് ഇങ്ങനെ ഭയങ്കര ഒരു ആഗ്രഹം ചലഞ്ച് നടത്താം എന്നുള്ളത്. അപ്പോൾ വിചാരിച്ചു വന്നാൽ നമുക്കും ട്രൈ ചെയ്യാന്നുള്ളത്. അങ്ങനെ ഞാനും മക്കളും കൂടി ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ചലഞ്ച് വീഡിയോ ഒക്കെ ഇങ്ങനെ വരും ഇൻഷാല്ലാ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പല പല ചലഞ്ചിങ് വീഡിയോസുകളും ഐഡിയാസുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ ബൈ. അസ്സലാമു അലൈക്കും.